crystal oscillators. നമുക്കറിയാം നമ്മൾ നാല് ടൈപ്പ് ഓഫ് ഓസിലേറ്റർ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു. അതിൽ ഒരുപാട് ഡ്രോബാക്സ് ഉണ്ടായിരുന്നു. എല്ലും സിയും ആറും യൂസ് ചെയ്യുന്ന സമയത്ത് ഒരു പെർട്ടിക്കുലർ ഫ്രീക്വൻസിയിൽ ഓസിലേറ്റ് ചെയ്യാനുള്ള ചാൻസ് വളരെ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ക്രിസ്റ്റൽ ഓസിലേറ്റേഴ്സ് യൂസ് ചെയ്യുന്നത്. ക്രിസ്റ്റൽ ഓസിലേറ്ററിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ, ഒരു റെസൊണന്റ് ഫ്രീക്വൻസിയിൽ ക്രിസ്റ്റൽ എന്ത് ചെയ്യും, ഇലക്ട്രോ കെമിക്കൽ ഓസിലേറ്റർ ആയിട്ട് നോക്കി ഇക്വലം ടു LC സർക്യൂട്ട് പോലെ തന്നെ വിത്ത് മച്ച് ഹയർ ക്യൂ വാല്യൂ. ക്യൂ വാല്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റോർഡ് റിയാക്റ്റീവ് എനർജി ബൈ ഡിസിപ്പേറ്റഡ് ഓർ റെസിസ്റ്റീവ് എനർജി. ക്യൂ ഇസ് ഈക്വൽ ടു XL/RS. മെയിൻ പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പീസോ ഇലക്ട്രിക് എഫക്ട് ആണ്. പിന്നെ ക്രിസ്റ്റൽ ഈസ് കംപ്രസ്ഡ് ഓർ എക്സ്പാൻഡ്. ഇറ്റ് ജനറേറ്റ്സ് എ ലോ വോൾട്ടേജ് ഫ്രീക്വൻസി, ചെറിയ ഫ്രീക്വൻസി പ്രൊഡ്യൂസ് ചെയ്യും. ആ ഫ്രീക്വൻസി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ K/T ആണ്. K കോൺസ്റ്റന്റ് ഡിപ്പെൻഡ് അപ്പോൺ ദ കട്ട്. ഷേപ്പിൽ കട്ട് ചെയ്തതാണ്. മൂന്ന് ആക്സിസ് ഉണ്ടെന്ന് പറയുന്നത്, ഒന്നെന്ന് പറഞ്ഞാൽ സെഡ് ആക്സിസ്, മറ്റൊരു എക്സ് വൈ. സെഡ് എന്ന് പറഞ്ഞാൽ ഒപ്റ്റിക്കൽ ആക്സിസ് ആണ്, മറ്റൊരു ഇലക്ട്രിക്കൽ ആക്സിസ്, മെക്കാനിക്കൽ ആക്സിസ് പറയും. വർക്കിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ക്രിസ്റ്റലിന് എന്ത് ചെയ്യുക, രണ്ട് മെറ്റാലിക് പ്ലേറ്റ്സിൻ്റെ ഇടയിൽ വയ്ക്കുക, എന്നിട്ടൊരു AC വോൾട്ടേജ് അപ്ലൈ ചെയ്യും. അപ്പോൾ ക്രിസ്റ്റൽ എന്ത് ചെയ്യും, വൈബ്രേറ്റ് ചെയ്യാൻ തുടങ്ങും. ഫ്രീക്വൻസിയും അപ്ലൈഡ് വോൾട്ടേജിനനുസരിച്ച് ക്രിസ്റ്റൽ വൈബ്രേറ്റ് ചെയ്യാൻ തുടങ്ങും. ഈ അപ്ലൈഡ് ഫ്രീക്വൻസി എന്ന് പറഞ്ഞാൽ ക്രിസ്റ്റലിൻ്റെ നാച്ചുറൽ ഫ്രീക്വൻസിക്ക് ഈക്വൽ ആകുന്ന സമയത്ത് എന്ത് ചെയ്യും, റെസൊണൻസ് പ്ലേസ് ചെയ്യും. ക്രിസ്റ്റൽ എന്ത് ചെയ്യും, വൈബ്രേറ്റ് ചെയ്യാൻ തുടങ്ങും. ഈ വൈബ്രേറ്റ് ചെയ്ത ക്രിസ്റ്റൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ LCR സർക്യൂട്ടില് CM ആയിട്ട് വെക്കുന്ന പോലെ തന്നെയാണ് ഉണ്ടാവുക. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ LCR സർക്യൂട്ട് ഇക്വലന്റ് ആണെങ്കിലും എന്ന് പറഞ്ഞാൽ മാസ് ഓഫ് ദ ക്രിസ്റ്റൽ ആണ്. സി എന്ന് പറഞ്ഞാൽ ഇലക്ട്രിക്കൽ ഇക്വലന്റ് ഇലാസ്റ്റിസിറ്റി ആണ്. ആർ എന്ന് പറഞ്ഞാൽ ഇലക്ട്രിക്കൽ ഇക്വലന്റ് ഓഫ് മെക്കാനിക്കൽ ഫ്രിക്ഷൻ ആണ്. CM ആണ് കപ്പാസിറ്റൻസ്. ദെൻ ക്രിസ്റ്റൽ ഈസ് നോട്ട് വൈബ്രേറ്റിംഗ്. ക്രിസ്റ്റൽ വൈബ്രേറ്റ് ചെയ്യാത്ത സമയത്തുള്ള കപ്പാസിറ്റൻസ് ആണ്. അങ്ങനെ എന്തെന്ന് പറയും, മൗണ്ടിങ് കപ്പാസിറ്റൻസ് എന്ന് പറയും. ക്യൂ കണ്ടുപിടിക്കാനുള്ള ഫോർമുല 1/R√L/C. ക്യൂ ക്വാളിറ്റി ഫാക്ടർ ആണ്. ഇനി നോക്കാം ഇതിൻ്റെ ഫ്രീക്വൻസി റെസ്പോൺസ് എങ്ങനെയാണ് നോക്കാം. ലോ ഫ്രീക്വൻസിയിൽ ഇമ്പിഡൻസ് ഓഫ് ദി ക്രിസ്റ്റൽ ഈസ് കൺട്രോൾഡ് ബൈ എക്സ്ട്രീംലി ഹൈ വാല്യൂ ഓഫ് XF. ലോ ഫ്രീക്വൻസിയിൽ റിയാക്റ്റൻസ് ഓഫ് CM എന്താണ്, ഹൈ വാല്യൂ ആണ്. ഇമ്പിഡൻസ് എന്താണ്, ഹൈ ആണ്. ആ ഫ്രീക്വൻസി ഇൻക്രീസ് ചെയ്യുന്ന സമയത്ത് LC ബ്രാഞ്ചസ് അപ്രോച്ചസ് റെസൊണൻസ് ഫ്രീക്വൻസി ആവും. റെസൊണൻസ് ഫ്രീക്വൻസി ആവുന്ന സമയത്ത് XL=XC ആവും. അത് സീരീസ് റെസൊണൻസ് ഫ്രീക്വൻസി ഉണ്ടാവും, അതായത് FS=1/2π√LC. ഇമ്പിഡൻസ് ഓഫ് ദ ക്രിസ്റ്റൽ എന്തായിരിക്കും, അപ്പോൾ വെരി ലോ ആയിരിക്കും. ഫ്രീക്വൻസി ഇൻക്രീസ് ചെയ്യുന്നതിനനുസരിച്ച് പിന്നെ അറ്റ് സ്ലൈറ്റ് ഹയർ ഫ്രീക്വൻസി ആവുന്ന സമയത്ത് സീരീസ് ആയിരിക്കില്ല, പാരലൽ ആയിട്ടുള്ള റെസൊണൻസ് ഫ്രീക്വൻസിയാണ് പ്രൊഡ്യൂസ് ചെയ്യുക. സീരീസ് എന്ന് കാണിക്കുന്നുണ്ട്, പാരലൽ ആണെന്ന് കാണിക്കുന്നുണ്ട്. പാരലൽ ഫ്രീക്വൻസി 1/2π√LC ആണ് വരുന്നത്. ഓക്കെ, അത് നമ്മൾ പണ്ട് പഠിച്ചില്ലായിരുന്നു. ആ ഫ്രീക്വൻസി എന്ന് പറഞ്ഞാൽ 1/2π√LC ആണ് വരുന്നത്. എല്ലാം സീ മാത്രമേ വരുന്നു. ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടോട്ടൽ കപ്പാസിറ്റൻസ് എന്ന് പറഞ്ഞാൽ CM/C+CM സർക്യൂട്ട് എന്ന് പറഞ്ഞു. റെസൊണൻസ് ചെയ്യാത്ത സമയത്തുള്ള കപ്പാസിറ്റൻസ് ആണ് പറഞ്ഞിട്ടുണ്ട്. FS മറ്റേ ആർ വെരി ക്ലോസ് ടു ഈച്ച് അതർ, രണ്ടും വളരെ ക്ലോസ് ടു ഈച്ച് അതർ ആയിരിക്കും എന്ന് പറയുന്നുണ്ട്. ഹൈറ്റർ ഹൈ ഫ്രീക്വൻസി ആസ് ഫ്രീക്വൻസി വിത്ത് ഹൈ ആവാൻ FP ആവുന്ന സമയത്ത് ഡ്രോപ്പ് ചെയ്യുന്നു. XL CM ഡ്രോപ്പ് ചെയ്യുന്നു. ക്രിസ്റ്റലിൻ്റെയും ഷോർട്ട് സർക്യൂട്ട് ആവാൻ തുടങ്ങും. സോ ലോ ഫ്രീക്വൻസിയിലും ഹയർ ഫ്രീക്വൻസിയിലും ഇതിനെന്തില്ല, ഒരു ക്യാരക്ടറിസ്റ്റിക്സ് കാണിക്കാൻ പറ്റില്ല. ഇന്റർമീഡിയറ്റിലാണ് ഫ്രീക്വൻസി, റെസ്പോൺസ് ഫ്രീക്വൻസിയിൽ അവിടെ അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് XL/XC മാത്രം എന്ത് ചെയ്യുന്നു, ഒരു ഫ്രീക്വൻസി റെസ്പോൺസ് കാണിക്കുന്നു. ഇനി നമുക്ക് കപ്പാസിറ്റർ ക്രിസ്റ്റൽ ഓസിലേറ്ററിൽ എങ്ങനെ വർക്ക് ചെയ്യുന്നത്.
ചേഞ്ച് ചെയ്യാൻ ചാൻസ് കുറവാണ്.